കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു പ്രണാമം. ഹരേ കൃഷ്ണ. പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാം മഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധുഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർ കി ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഞാൻ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങള് പേരുകളെ മാറിപ്പോണ്ടെന്ന് വെച്ചിട്ടേ ഞാനൊരു ഗൂഗിൾ ഫോമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നോക്കിയാ അത്? ഹരേ കൃഷ്ണ. മെയിലാണ് ചിലതൊക്കെ മെയിലാണ് നമ്മൾ ഓർക്കണില്ല. എനിക്ക് മെയിലിലൊക്കെ വാട്സപ്പില് ജസ്റ്റ് ഇപ്പൊ ഞാനൊരു വാട്സപ്പിൽ ഒരു ഇതിട്ടുണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയൊന്ന്. ഹരേ കൃഷ്ണ പ്രഭു ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷെ അതിനകത്ത് ഒന്നും വന്നില്ല. മെസ്സേജ് എന്നും പറഞ്ഞ വന്ന പേരൊന്നും വന്നില്ല. ക്രോം വഴിയാ ഞാൻ ഓപ്പൺ ചെയ്ത. അപ്പൊ ഒരു കാര്യം ചെയ്യോ, ഇതില് ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോ ഓപ്പൺ ആവണില്ലേ? ഞാൻ പറഞ്ഞ ഓപ്പൺ ആവണ്ട്. അപ്പൊ ക്രോം ഡ്രൈവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നുണ്ട്. ക്രോം എന്ന് വെച്ച് ചെയ്യുമ്പോ അവിടെ ഒരു മെസ്സേജും വന്നുണ്ട്, പിന്നെ ഒരു മെയിൽ ഐ ഡിയും വന്നുണ്ട്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും വന്നില്ല. പേര് നമ്മള് മെസ്സേജ് വല്ല സ്ഥലത്ത് പേര് അടിച്ചു കൊടുക്കണോ? വേണ്ട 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 വേണ്ട, ഇതിന് നേരിട്ട് ഓപ്പൺ ആയി വരും. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും അവരുടെ പേര് കറക്റ്റ് ആയിട്ട് സ്പെല്ലിങ്ങോട് വാട്സപ്പിൽ ഇതിലിട്, ഗ്രൂപ്പിലിട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ സ്പെല്ലിങ് കറക്റ്റ് ആയിട്ട് പോകണമല്ല, അല്ലെങ്കിൽ ചിലവര് ഇപ്പോഴും പഴയ പേരുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിഷ്യേറ്റഡ് ആയിട്ടുള്ള ഇനിഷ്യേറ്റഡ് പേര് മാത്രം ഇടാം, അല്ലാത്തവര് അവരുടെ പേര് ഗ്രൂപ്പിൽ ടൈപ്പ് ചെയ്തിട്ട്. അപ്പൊ ഞാൻ കറക്റ്റ് ആ പേരിട്ടുണ്ട്. ആ വാട്സപ്പിൽ ഇടാം. അപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും ഇടാം, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂസ് ആവും. നമ്മൾ മാർക്കും പല രീതിയിൽ മാർക്ക് ചെയ്തിരിക്കും. ചിലർ പഴയ പേരായിരിക്കും, ചിലപ്പോൾ പുതിയ പേരും പിന്നെ വേറെ പേര്, അങ്ങനെ അങ്ങനെ പേരുകൾ അങ്ങോട്ട് മാറുന്നുണ്ട്. അപ്പൊ ഞാൻ പറയാം, ഇപ്പൊ സപ്പോസ് കേശവ് കുമുദി ദേവിദാസി എന്ന് പറയുമ്പോ, കുമുദിനി ദേവിദാസി എന്ന് പറയുമ്പോ മാതാജിയുടെ പേര് അതാണ് ശരിക്കും. ഒബ്ലിക്ക് പഴയ പേര് അത് ഇടാം. അപ്പൊ നമുക്ക് മനസ്സിലാവും, രണ്ടും ഇടാം. കുമുദ മാതാജിയുടെ പേരുണ്ടല്ല, കേശവി കുമുദിനി ദേവിദാസി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. അപ്പൊ നമ്മള് കുമുദാന്ന് ഇടണോ കുമുദിനി ഇടണോ? രണ്ടും ഇടണോ? രണ്ടും. ആദ്യം മാതാജിയുടെ ഇനിഷ്യേറ്റഡ് പേര് ഇടാ, എന്നിട്ട് ഒരു ഒബ്ലിക്ക് ഇട്ടിട്ട് മാതാജിയുടെ പഴയ പേര് ഇടാം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ പേരിന് ഈ പേരിലേക്കാ വന്നിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ ചെയ്യാം. ഇപ്പൊ തന്നെ ഇടണോ പ്രഭു? ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഇട്ടാ മതി.
ഇപ്പൊ തന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇടണം. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് പേര് ഫില്ല് ചെയ്ത് വെക്കാനാണ്. 2 പേര് ഇടണം. പിന്നെ ഇനി ഏതൊരു കറസ്പോണ്ടൻസിലും ക്ലിയർ ആയിട്ട് പറയണേ, നമ്മളെ ഫയലായിരിക്കും, ഫയലിന്റെ പേരും ഇനീഷ്യേറ്റർ ആണെങ്കിൽ ഇനീഷ്യേറ്ററിന്റെ പേര് എഴുതണം. ആൻസർ പേപ്പർ ആണെങ്കിൽ അതിന്റെ ഉള്ളിലും പേര് എഴുതി വെച്ചിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പിടി കിട്ടൂല. ഇതൊക്കെ ആകെ കൺഫ്യൂസ് ആവും. മനസ്സിലായി? പിന്നെ നമ്മൾ ലാസ്റ്റ് ടൈമിൽ പ്രോബ്ലംസ് വരും. അപ്പൊ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കണം. പേപ്പർ നമ്മൾ ഏത് പേപ്പർ ആണെങ്കിലും, ഓപ്പൺ ബുക്ക് ഏതാണെങ്കിലും അതിനുള്ളിൽ കറക്റ്റ് ആയിട്ട് പേര് എഴുതിയിരിക്കണം. വായിക്കണ ഫയലിന്റെ പേര് നമ്മൾ എഴുതി, നമ്മുടെ പേര് തന്നെ എഴുതുക. ആ പേര് എന്താണ്, ഇനീഷ്യേറ്റർ ആണെങ്കിൽ ഇനീഷ്യേറ്ററിന്റെ പേര് മാത്രമേ എഴുതേണ്ട ആവശ്യമുള്ളൂ, വേറെ പേര് എഴുതരുത്. ഹരേഷ്ണ, അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ രണ്ടും കൂടെ എഴുതുമ്പോ ചിലപ്പോ പഴയ പേര് പുതിയ പേര് എഴുതും, ഒക്കെ ആകെ കൺഫ്യൂഷൻ ആവും. ഗ്രൂപ്പിലോ അഡ്മിൻ ഓൺലി അല്ലേ പ്രഭു? ഹരേ കൃഷ്ണ. ആ ഗ്രൂപ്പില് വെറുതെ ടൈപ്പ് ചെയ്തിട്ടാ മതി. അഡ്മിൻ ഓൺലി അല്ലേ? അഡ്മിൻ ഓൺലി അല്ല, അത് അഡ്മിൻ ഓൺലി അല്ലേ? മെസ്സേജ് അഡ്മിൻ ഓൺലി ആണ് അല്ലേ? അപ്പൊ എനിക്ക് പേഴ്സണൽ ആയിട്ട് ഇരിക്കും. എനിക്ക് പേഴ്സണൽ ആയിട്ട് തന്നെ നമ്പറിലേക്കാണ്ട് വിട്ടോ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് ഓപ്പൺ ആവുന്നില്ല. അല്ല ഞാനൊരു കാര്യം ചെയ്യാം, ഇന്നേക്ക് ഒരു ദിവസത്തേക്ക് ഞാൻ എന്തെങ്കിലും ഇത് അഡ്മിൻ മാറ്റാം. ഓക്കെ, ഗ്രൂപ്പിലേക്ക് ഇട്ടാൽ മതി. ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് അഡ്മിൻ മാറ്റിയിട്ട് എല്ലാവർക്കും ഇത് ചെയ്യുന്ന രീതിയിൽ ഇട്ടുതരാം. അപ്പൊ പിന്നെ അതിൽ കടന്നോളും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നാളെ മറ്റന്നാളിലോട്ട് പേപ്പർ മീൻസ് നിങ്ങൾ മാർക്ക് എല്ലാവരും തരാന്ന് വെച്ചിട്ടാണ്. ബാക്കിയൊക്കെ റെഡിയാണ്. അപ്പൊ ഇങ്ങനെ ചെറിയ കൺഫ്യൂഷൻ വരാം. അതാണ് പ്രോബ്ലം വന്നത്. പേരുകൾ തമ്മിൽ മാറുന്നുണ്ട്. ചിലര് പേപ്പർ വേറെ, അതിന്റെ ഉള്ളിലത്തെ മാർക്ക് വേറെ, അങ്ങനെയൊക്കെ വരുന്ന ആരുണ്ട്. അപ്പൊ ഒന്നുകൂടെ പിന്നെ ഞാൻ മറ്റേ കൃഷ്ണവേണി മാതാജി ഇല്ലേ? കൃഷ്ണവേണി മാതാജി ഇല്ലേ? ഹരീഷ് ഉണ്ട് മാതാജി, പ്രഭുജി ഉണ്ട്. മാതാജിക്ക് ഞാൻ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ടായിരുന്നു. നമ്മളെ ശ്രീരഞ്ജിനി മാതാജി ഇല്ലേ? ശ്രീരഞ്ജിനി മാതാജി വീഡിയോ ഓണല്ല. മാതാജിയുടെ മാത്രം ചെറിയ ഇതുണ്ട്, അത് ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, പിന്നെ അന്ന് നമ്മുടെ റെസിറ്റേഷനില് ശാന്തമ്മ മാതാജി ഉണ്ടോ? ശാന്തമ്മ മാതാജി അന്ന് റെസിറ്റേഷനിൽ പങ്കെടുത്തിട്ട് എന്താ സംഭവിച്ചതെന്ന് മാർക്ക് കണ്ടില്ല അതില്? അന്ന് റെസിറ്റേഷൻ ശ്ലോക ടെസ്റ്റ് എടുത്തല്ല. അപ്പൊ മാതാജി അന്ന് ശ്ലോകം ചൊല്ലിയില്ലേ? മാതാജി ഉണ്ടായിരുന്നു. പ്രഭു മാതാജി ചൊല്ലില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് നമുക്ക് മാർക്ക് ഇടാൻ പറ്റില്ലല്ലോ. അത് മാതാജിയുടെ ഒരു കേസ് അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ മാർക്ക് ഇട്ടിട്ടില്ല. അപ്പൊ മാതാജിക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് ടെസ്റ്റ് എടുക്കാം. അല്ലാണ്ട് മാർക്ക് ഇടാൻ പറ്റില്ലല്ലോ നമുക്ക്. എന്താ ചെയ്യേണ്ടത് മാതാജി പറ. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് പറയാം മാതാജിയുടെ കാര്യം. ഓക്കെ, കാരണം അത് പഠിക്കാണ്ട് പറ്റൂല നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഷീജ മാതാജിയുടെ കിട്ടില്ല എന്ന് പറഞ്ഞു ഓപ്പൺ ബുക്ക്. ഷീജ മാതാജി ഉണ്ടോ? സുഖല്ലാണ്ട് ഞാൻ എഴുതിയിട്ട് അയക്കാൻ പറ്റില്ല എന്ന് ഞാൻ അന്ന് മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ബുക്ക് ഞാൻ അപ്പൊ മാതാജി ഓപ്പൺ ബുക്ക് എഴുതിയിട്ടില്ലെങ്കിൽ നമുക്ക് മാർക്ക് ഇടാൻ പറ്റില്ലല്ലോ. ഓപ്പൺ ബുക്കിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. അപ്പൊ അത് ഒന്നില്ലെങ്കിൽ അയക്കാൻ പറ്റണമെങ്കിൽ ഞാൻ ഒരാഴ്ച കൊണ്ട് ടൈം തരാം. അത് കഴിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യാനുള്ളൂ മാർക്ക്. ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഷീജ മാതാജി അയക്കാൻ പറ്റണമെങ്കിൽ അയക്കും. ഓക്കെ, ഞാൻ ഒരു പേജ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇനി സമയം കഴിഞ്ഞ് ഞാൻ അയക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ എഴുതിയില്ല. അതുകൊണ്ടാ അന്ന് തീരെ പറ്റില്ല. മാർക്കും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ശരി. പിന്നെ ഞാൻ അപ്പം മാതാജിയോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എക്സാം എഴുതാൻ അപ്പൊ പറഞ്ഞു ഇത് എഴുതിയില്ലെങ്കിൽ എക്സാം എഴുതിക്കോളാൻ പറഞ്ഞ കാരണം എക്സാം എഴുതിയതും പിന്നെ അല്ല ഓപ്പൺ ബുക്ക് എഴുതാലോ, ഓപ്പൺ ബുക്കിന് പ്രശ്നമില്ലല്ലോ, എപ്പോഴാണെങ്കിലും നമുക്ക് എഴുതാലോ. അന്ന് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പ്രഭു. ടൈം പറഞ്ഞ കാരണം പിന്നെ ഇനി പറ്റില്ല എന്ന് വെച്ചിട്ട് പിന്നെ അത് ഞാൻ ചോദിച്ചില്ല വീണ്ടും. അപ്പൊ ശരി. അപ്പൊ ഷീജ മാതേജയുടെ കാര്യവും പിന്നെ നമ്മുടെ ശാന്തവ മാതാജിയുടെ കാര്യം ഞാൻ ഒന്നും കൂടെ ചോദിച്ചിട്ട് മാതാജിനോട് പറയാം കേട്ടാ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അത് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യും. അല്ലെങ്കിൽ എഴുതി തരാം. ഓപ്പൺ ബുക്ക് എഴുതണമെങ്കിൽ എഴുതാൻ ഒരു പേജ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ പറ്റാത്ത അത് ചോദിച്ചിട്ട് പറയാം. കാരണം മാർക്ക് വളരെ വേരിയേഷൻ വരും. അപ്പൊ ഭയങ്കര ഇതായിട്ട് തോന്നും. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് എഴുതിയില്ലെങ്കിൽ 0 മാർക്കാണല്ലേ വരാം. അതുപോലെ തന്നെ മാതാജി അന്ന് ശ്ലോകം ചൊല്ലിയില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു വേരിയേഷൻ ഒട്ടും പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് രണ്ട് കാര്യം ഞാൻ ചോദിച്ചിട്ട് ഒരാഴ്ചക്കുള്ളിൽ പരീക്ഷ ചെയ്തിട്ട് എന്നിട്ട് മാർക്ക് ഇത് ചെയ്യാം. ഇപ്പൊ ഷീജ മാതാജിയുടെ കേസ് ക്ലിയർ ആയില്ലേ? വേറെ ആരെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്? വേറെ 2 പേരുടേത് പിന്നെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു മാതാജി. രഞ്ജിന, പിന്നെ ശ്രീ രഞ്ജിന മാതാജിന്റെയും പിന്നെ ആരെയാ പറഞ്ഞത്? ഗീതാ മാതാജിന്റേത്, പിന്നെ സിദ്ധിരൂപന് രോഹിണി മാതാജിന്റെ അയച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ബാക്കിയുള്ള കാര്യം കുഴപ്പമില്ല. ഒരു സെക്കൻഡ് ഞാനൊന്ന് നോക്കട്ടെ. കാരണം എപ്പോഴും ശ്രദ്ധിക്കണം നമ്മള്. കാരണം പല ആൾക്കാരും ഡീൽ ചെയ്യുന്നതേ ഷീറ്റുകളൊക്കെ വേറൊരു മാതാജിക്ക് ആ മാതാജി ചെക്കാണ്ട് വേറൊരു ആൾക്കാർക്ക് അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു വരുന്നതാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മളെ പേപ്പറിലും കറക്റ്റ് ആയിട്ട് നമ്മളെ പരീക്ഷയുടെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു വേണം അറ്റൻഡ് ചെയ്യണം എക്സാം. അതുപോലെ തന്നെ പേപ്പറിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ചെയ്തിരിക്കും. ഇപ്പൊ മാർക്ക് കുറവാണ്, അത് പിന്നെ നമുക്ക് ചെറിയ എന്തെങ്കിലും നമുക്ക് സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷെ പരീക്ഷ എഴുതിയിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതില് അന്ന് പറഞ്ഞത് ഗീതാസി മാതാജിയുടെ കിട്ടി. പിന്നെ സിദ്ധിരൂപന് മാതാജിയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? സിദ്ധിരൂപ മാതാജിയുടെ പേര് സിദ്ധിരൂപ മാതാജി ഉണ്ടോ? ഷീല മാതാജി എന്നാണ് പേര്. ഷീല എന്നാണ് പേര്. അല്ലെ, സിദ്ധിരൂപ രോഹിണി ദേവിദാസി മാതാജി ഉണ്ടോ? ഹരേഷ്ണ വന്നിട്ടില്ലേ? സിദ്ധി രൂപ രോഹിണി ദേവിദാസി മാതാജി ഉണ്ടെന്ന് കാണുന്നുണ്ട് അല്ലേ? എനിക്ക് ഒന്നാമത് കാണുന്നില്ല. ഓക്കെ, മാതാജി ഇതിൽ ഓപ്പൺ ആണ്. പക്ഷെ ഹരേഷ മാതാജി വായിക്കട്ടെ മാതാജി? വായിക്കാനല്ല, ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടാ? പ്രഭു വായിക്കാനല്ല, നമ്മളെ പരീക്ഷ മാതാജിയുടെ ആദ്യത്തെ പേരെന്താണ്? ജനിച്ചതിന് മുന്നുള്ള പേരെന്താണ്? ഷീല മാതാജി. ഷീല എന്നാണ് അല്ലേ ഹരേഷ്ണ? അപ്പൊ ഷീല മാതാജിയിലാണ് പേപ്പർ. അതുകൊണ്ട് പിന്നെ സിദ്ധിരൂപ എന്ന് എഴുതുമ്പോഴേ നമുക്ക് കൺസെപ്റ്റ് പിന്നെ അത് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടാ. ഇനി മാതാജി ഒരിക്കലും പഴയ പേരിൽ ഒട്ടും ചെയ്യരുത്. ശരി ഹരേഷ്ണ. ഞാനിത് എല്ലാവരും ഞാൻ ക്ലിയർ കട്ട് പറയണേ. ഇപ്പൊ ഈ വാട്സപ്പില് ഇന്ന് ഞാൻ കുറച്ച് അഡ്മിൻ ഫ്രീ ആക്കി തരാം. അപ്പൊ എല്ലാവരും പേര് എഴുതിയിടാം കറക്റ്റായിട്ട്. അല്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പ് ഒന്ന് നോക്കട്ടെ, അതിൽ തന്നെ ലിങ്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതൊന്ന് ചെയ്തുതരാം. എന്തായാലും നമുക്ക് പേര് കറക്റ്റായിട്ട് കിട്ടണം. 2 പേര് എഴുതാം. അപ്പൊ പിന്നെ ഞാൻ നോക്കി ചെയ്തെടുത്തോണ്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞ എക്സാമിന് ക്ലിയർ കട്ട് പേപ്പറിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് പേര് എഴുതിയിരിക്കണം. അതുപോലെ തന്നെ ഫയലിന്റെ പേര് എഴുതിയിരിക്കണം. അല്ലെ പല ആൾക്കാരും ഡീല് ചെയ്യാനാണ് മിസ്സായി പോവും. പിന്നെ ലാസ്റ്റ് ഇപ്പൊ കുഴപ്പമില്ല, ചില സമയത്ത് നമുക്ക് എടുത്തു കിട്ടില്ല. അപ്പൊ പിന്നെ കൂടുതൽ ഇഷ്യൂസ് വരും. വളരെയധികം ശ്രദ്ധിക്കണം. ഓക്കെ ഹരീഷ്ണ പ്രഭു ചാറ്റിൽ ഇട്ടാ പോരല്ലോ പേര്? ഇപ്പൊ ഏത്? ചാറ്റിലിട്ടാ മതി. ഇപ്പൊ ചാറ്റിലിടാൻ പറ്റുന്നെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചോണ്ട് അത് മതി. പേര് മാത്രം മതിയല്ലോ. പേര് മാത്രം. പേര് 2 പേരും ഇടാം. അതായത് ഒബ്ലിക്ക് ഇട്ടിട്ട് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ എൻ്റെ എഴുതണ്
ഇതേപോലെ എഴുതിവിടാം. ഒബ്ലിക്ക് അനൂപ്, ആനന്ദമായ ഹലാദാർ സനു. അപ്പൊ എന്താണ്, എനിക്ക് രണ്ടും പേര് അറിയാം. അപ്പൊ നിങ്ങൾ ആദ്യം ഫയലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും ആദ്യം ഒന്ന് അത് ചെയ്യേ. എല്ലാവരും പേരും ഇനിഷ്യേറ്റ് പേരുണ്ടെങ്കിൽ അത് ഇനിഷ്യേറ്റ് പേരും ഒബ്ലിക്ക് പഴയ പേര് എഴുതാം. ഇനിഷ്യേറ്റ് അല്ലാത്തവരുടെ അവരുടെ പേര് എഴുതാം. അതൊന്ന് ചാറ്റ് ബോക്സിൽ എല്ലാവരും ടൈപ്പ് ചെയ്യും. ഹരികൃഷ്ണ പ്രഭു ഇപ്പൊ ചാറ്റ് ബോക്സിൽ ഇടണോ? ചാറ്റ് ബോക്സിൽ ഇട്ടിരിക്കും. ഇപ്പൊ തന്നെ ചെയ്തിരിക്കും. പിന്നെ നാളേക്ക് വെക്കേണ്ട നമുക്ക്. ഇപ്പൊ തന്നെ എഴുതിയിരിക്കും. ഞാൻ അതിൽ നിന്ന് കോപ്പി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ തന്നെ ചാറ്റ് ബോക്സിൽ അവരുടെ പേര് എഴുതിയിടാം. പേരിന് ഇനിഷ്യേറ്റഡ് പേരും പഴയ പേരും. ഇനിഷ്യേറ്റഡ് ഇല്ലാത്തവര് ഇപ്പൊ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പേര് എഴുതിയിടാം. ഇപ്പൊ തന്നെ ചെയ്തോ. ഗീതമാതാജി എഴുതി, പിന്നെ ഒരു ഷീജമാതാജി എഴുതി, ബാക്കിയുള്ളവർ എഴുതി വിട്. എല്ലാവരും എഴുതിയിട്ട് കേട്ടോ ആദ്യം തന്നെ. ഓക്കെ. പ്രഭുജി ഇനിഷ്യൽ ഇടണോ? ഇനിഷ്യൽ ഇടണോ നമ്മുടെ? ഏത്? വേണ്ട വേണ്ട, അത് ഇനിഷ്യൽ വേണ്ട. വേണം. ഇനിഷ്യല് വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് അറിയാൻ വേണ്ടിയാണ്. ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പഴയ പേരുണ്ടെങ്കിൽ പുതിയ പേര് കംപ്ലീറ്റ് ചെയ്ത് വിടണം. ഇനിഷ്യേറ്റഡ് ഇടാൻ ഞാൻ. പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ഒരാൾ പോയല്ലേ വീണ്ടും? ഹരേഷ്ണ മാതാജി, കൃഷ്ണൻ മാതാജി ഇന്ന് അറ്റൻഡൻസ് ആരെങ്കിലും ഇല്ലാത്തവരുണ്ടോ ക്ലാസ്സിൽ? അതായത് സ്ഥിരമായിട്ട് വരുന്നവര് നമ്മൾ എക്സാം എഴുതിയിട്ട് അവരോട് സെപ്പറേറ്റ് ആയിട്ട് പറയേണ്ടി വരും. ഹരേ കൃഷ്ണ പ്രഭു, ഞാൻ ഇന്നലെ കേറാൻ പറ്റിയില്ലായിരുന്നു എനിക്ക്. അപ്പം സാധന ചാർട്ട് ഫില്ല് ചെയ്തിട്ടില്ല പ്രഭു. സാധന ചാർട്ട് ഫില്ല് ചെയ്തോ? ഇന്നത്തെ അപ്പൊ ഇന്നത്തെ കേസ് കഴിഞ്ഞു. ഇപ്പൊ ഇന്നലെ എന്റെ ഫില്ല്. ഓക്കെ, അത് മാതാജി അത് നോക്കാം നമുക്ക്. ഇതിപ്പോ ചെയ്യും. എല്ലാരും പേര് എഴുതും. സാധന ചാർട്ട് എങ്ങനെ ചെയ്യാറ് മാതാജി? എങ്ങനെ ചെയ്യാറ്? ഇപ്പൊ കൃഷ്ണൻ മാതാജി എങ്ങനെ ചെയ്യാറ്? ഹരേ കൃഷ്ണ പ്രഭുജി, നമ്മളിപ്പോ ഇന്നലെ എല്ലാവരും 7 മണി 6:30 to 7:30 വരെ ആ സമയത്തിനുള്ളിൽ എല്ലാവരും സാധനാചാർട്ട് ചെയ്ത് കഴിയുന്നത്. അപ്പൊ ഇനി നെക്സ്റ്റ് വീക്കിലാണ് വരുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ നെക്സ്റ്റ് വീക്കിൽ ഇട്ടാ മതിയാ? അപ്പൊ ഒരു ദിവസം കൗണ്ട് പറയില്ലേ? മിസ്സാവും. മിസ്സാവും. സോർട്ട് ചെയ്തെടുക്കുമ്പോ ഈ മാതാജീന്റെത് വേറെ ദിവസവും ഞങ്ങളതെല്ലാവരും ഒരു ദിവസവും വരും. ഓക്കെ ഓക്കെ, സോർട്ട് ചെയ്യുമ്പോൾ അല്ലേ? അപ്പൊ നമുക്ക് അപ്പൊ അറ്റൻഡൻസ് ഇല്ലാത്ത അന്ന് സാധന ചാർട്ടും ഉണ്ടാവില്ല ഇൻഡയറക്റ്റ് ആയിട്ട് അല്ലേ? ഇന്നലെ മാതാജി കയറാൻ പറ്റില്ല. അറ്റൻഡൻസിന് സാധന ചാർട്ടും ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ തന്നെ പറ്റുള്ളൂ മാതാജി. അറ്റൻഡൻസ് ഇല്ലെങ്കിൽ സാധന ചാർട്ടിന്റെ അത് പോകും. നമ്മളെ എവറേജ് അറ്റൻഡൻസ് എടുക്കാം. അപ്പൊ 1-2 ദിവസം മിസ്സായാലും കുഴപ്പമില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് മിസ്സായി കഴിഞ്ഞാൽ അറ്റൻഡൻസ് ഇല്ലെങ്കിൽ പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് അറ്റൻഡൻസിനാ, നമുക്കറിയാലോ. ഓക്കെ, എല്ലാവരും എഴുതിയാ? ഹരേ കൃഷ്ണ പ്രഭുജി, വേറൊരു പ്രഭുവും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ പ്രഭു ഇതിലില്ല, ക്ലാസ്സിലില്ല. ഞാൻ പ്രഭുവിന്റെ ടൈപ്പ് ചെയ്ത് അയച്ചാ മതിയോ? ഇപ്പൊ തന്നെ ടൈപ്പ് ചെയ്തോ? ഇപ്പൊ ഉണ്ടോ? പേരുണ്ടോ? ഇല്ല, പ്രഭുജി ഇല്ല. അപ്പൊ എനിക്ക് ഇട്ടാ മതി പേഴ്സണലായിട്ട്. ഓക്കെ, ബാക്കി എല്ലാവരും ഇട്ടല്ല? ഞാൻ വായിക്കാം എല്ലാവരെയും. ഒന്ന് ഗീതാസി മാതാജി, പിന്നെ കേശവ് കുമുദി, ദേവിദേവ് മാതാജി, സുമിത്ര ശാന്തി,
പിന്നെ കാമിലി അത് കൃഷ്ണേന്ദു മാതാജി ആയി. പിന്നെ സിദ്ധരൂപ രോഹിണിദാസി, പ്രവീൺ, സെക്കൻഡ് ക്ലോസ് ചെയ്തോട്ടെ, ഗീത സി, ഷീജ, കുമുദ മാതാജി, പിന്നെ ഷീല മാതാജി, പിന്നെ ശാന്തദേവി മാതാജി, പിന്നെ ശാന്തമ മാതാജി, ശ്രീരഞ്ജിന മാതാജി, കൃഷ്ണേന്ദു മാതാജി, പ്രവീൺ, പിന്നെ ഷീല മാതാജി, പിന്നെ ശ്രീരഞ്ജിന മാതാജി 2 പ്രാവശ്യം ഇട്ടിട്ടുണ്ടോ? ഓക്കെ. പിന്നെ ഞാൻ സുരേഷ് പ്രഭുവിന്റെ പ്രഭു ഇല്ല ക്ലാസ്സില്. ഞാൻ പ്രഭുവിനെ ടൈപ്പ് ചെയ്ത് അയച്ചതാ, ജസ്റ്റ് പ്രഭുവിനെ അറിയാൻ വേണ്ടിട്ട്. അങ്ങനെ ഒരു പ്രഭുജി ഉണ്ട്, സുരനാഥ് ചൈതന്യ, അങ്ങനെ എന്തോ ആണ് പേര്. സുരേഷിനെ സുരനാഥ് ചൈതന്യദാസ് പ്രഭു എന്നാണ് മാതാജി. പക്ഷെ സ്പെല്ലിംഗ് പ്രഭു തന്നെ ചോദിക്കണം. ഒരു എന്താ ചെയ്തത്? ഒരു സെക്കൻഡ് കേട്ടോ, ഞാനിതൊന്ന് ഫോട്ടോ എടുത്തോട്ടെ. ഹരേ കൃഷ്ണ പ്രഭു, ഇന്ന് അറ്റൻഡൻസ് ചാർട്ട് ഇട്ടിട്ടില്ല അല്ലെ ലിങ്ക്? ഓക്കെ, ശരി. അപ്പൊ ഞാൻ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തോണ്ട് കയറ്റാം. ഞാൻ ഒന്നും കൂടെ പറയാം, എക്സാമിന് ഇതിനൊന്നും പഴയ പേര് ഇടരുത്, പുതിയ പേര് ഇടണം. പേപ്പറിന്റെ ഉള്ളിൽ എഴുതണം. ഫയലിന്റെ പേര് ക്ലിയർ ആയിട്ട് അതെ, ഫയലിന്റെ പേരാണ് നമ്മൾ എപ്പോൾ പെട്ടെന്ന് ചെക്ക് ചെയ്യുള്ളൂ. ഫയലിന്റെ പേര് ടൈപ്പ് എഴുതുമ്പോ കറക്റ്റ് നമ്മളെ പേര് തന്നെ എഴുതണം കേട്ടോ. ഹരേ കൃഷ്ണ. ഡോക്യുമെന്റേഷൻ കറക്റ്റ് ആയിട്ട് പോകണം. കാരണം അമ്പലത്തിൽ അത് അപ്ലോഡ് ചെയ്യാനാണ് ഫോൾഡറിൽ. അതാണ് ബുദ്ധിമുട്ടത്. നമ്മളെ ഫയലും മാർക്കും ഒക്കെ അവർക്ക് ഒരു ക്ലിക്കിൽ കിട്ടും. അപ്പൊ നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളെ ഡോക്യുമെന്റേഷൻ കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, ഇന്ന് എത്രാമത്തെ ശ്ലോകാണ് സ്റ്റാർട്ട്? 11ാമത്തെ അധ്യായത്തില് 13 തുടങ്ങണം അല്ലേ? കാരണം ഭക്തിശാസ്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരെ ചെക്ക് ചെയ്യാനാണ്. ഇവിടെ മയപ്പൂർ വരെ അതിന്റെ കാര്യങ്ങൾ പോണതാണ്. അപ്പൊ അവർക്കൊക്കെ കമ്പ്യൂട്ടേഴ്സ് ഇടണം. അപ്പൊ അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പൊ അടുത്ത ശ്ലോകം വായിച്ചോളൂ, 13 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രൈകസ്ഥം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകതാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിവർത്തനം. ശ്രീല പ്രഭാത് കി ജയ്. വിശ്വാത്മകമായ ആ ഭഗവദ്ദ്രവ രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് പറഞ്ഞ് തത്രൈകസ്ഥം ജഗത് കൃഷ്ണം പ്രവിഭക്തം അനേകത അപ്രവസ്യ ദേവദേവസ്യ ശരീര പാണ്ഡവസ്തത. വിശ്വാത്മകളായ ആ ഭഗവത് രൂപത്തിൽ അപരേയമായ പ്രപഞ്ചത്തിലെ നാനാ വിഭാഗങ്ങളും ഒരേ സമയത്ത് തന്നെ അർജുനനെ കാണാൻ സാധിച്ചു. അപ്പൊ ഒരേ സമയം നമ്മൾ അത് ശ്രദ്ധിക്കണം. ഈ വിശ്വം മുഴുവനും ഒരേ സമയം അർജുനന് കാണാൻ പറ്റുന്നു. അതാണ് ആ ദിവ്യമായ ചക്ഷുസ്.
അതിന് ഭഗവാൻ കൊടുക്കണം. അതില്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ചില കാര്യങ്ങൾ കാണണമെങ്കിൽ നമ്മളെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ആത്മീയ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ കഴിയില്ല. അത് ഭഗവാന്റെ ഒരു കാരുണ്യം, അത് ചക്ഷുസ് കൊടുത്താൽ മാത്രമേ നമുക്കത് കാണാൻ കഴിയുള്ളൂ. ആ ഭഗവത് രൂപം എന്ന് പറഞ്ഞത് വിശ്വരൂപമാണ്. വിശ്വരൂപം എന്ന് പറഞ്ഞത് ഭൗതികമായിട്ടുള്ള രൂപമാണ്. തത്ര എന്ന വാക്ക് സാരവത്താണ്. അർജുനും കൃഷ്ണൻ തേരിയിരിക്കുകയാണ്. അർജുൻ വിശ്വരൂപ ദർശനം ഉണ്ടായത്. അപ്പൊ വിശ്വരൂപം ദർശനം ഉണ്ടായത് എവിടെ? അർജുനനും ഉള്ള ഇതിൽ വരുന്നതാണ്. അർജുനും കൃഷ്ണൻ തേരിലിരിക്കുമ്പോഴാണ് അർജുനന് വിശ്വരൂപം ഉണ്ടായത്, വിശ്വരൂപ ദർശനം ഉണ്ടായത്. അർജുനൻ മാത്രമാണ് കൃഷ്ണന്റെ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തിന് മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ വിശ്വരൂപം കാണുന്നില്ല. ആര്? യുദ്ധത്തിൽ മറ്റുള്ള പല ആൾക്കാരും യുദ്ധത്തിൽ ഉണ്ട്, പക്ഷെ എന്താണ് മറ്റുള്ളവരാരും കാണുന്നില്ല. അർജുനൻ മാത്രമാണ് കാണുന്നത്. അതിന് ഭക്തൻ മാത്രമേ ഭഗവാനെ കാണുള്ളൂ. മറ്റുള്ളവര് കാണണമെന്നില്ല, ഒരു ഗ്യാരണ്ടിയും ഇല്ല. ആർക്ക് കാണണം? അവര് മാത്രം കാണും. അപ്പൊ തത്ര അതും അതുപോലെ അപ്പോൾ അല്ലെ, അതാണ് അതിന്റെ മീനിങ്. പ്രപഞ്ച ഗ്രഹവ്യൂഹങ്ങളും അസംഖ്യമുണ്ടെന്ന് വൈദ്യ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്കറിയാം. ചിലത് മണ്ണുകൊണ്ടും ചിലത് പൊന്നുകൊണ്ടും ചിലത് രത്നം കൊണ്ടുമാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. അവയിൽ വളരെ വലിപ്പമുള്ളതും താരതമ്യം ചെറുവിയുമുണ്ട്. തേരിലിരുന്നുകൊണ്ട് അർജുനൻ അതെല്ലാം കണ്ടു. അപ്പൊ ആ ലോകം മുഴുവനും കാണണം. ആ പ്രപഞ്ചം മുഴുവനും അർജുനൻ കാണും. വിശ്വരൂപം മുഴുവനും കാണുമ്പോൾ അതിലെന്താണ്? പല ഭൂമി ഉണ്ട് അല്ലെ, അങ്ങനെ പല ഗ്രഹങ്ങളുണ്ട്. അപ്പൊ പല ഗ്രഹങ്ങളും പല രീതിയിലാണ് അതിന്റെ നിർമ്മിതികൾ എന്ന് പറഞ്ഞത്. ചിലത് പൊന്നുകൊണ്ട്, പല രത്നം കൊണ്ട്, എന്തുകൊണ്ടായാലും പല രീതിയിൽ പല വലിപ്പം. ഇതൊക്കെ ഇരുന്ന് അർജുനന് അത് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്വപ്നം പോലെ ആയിരിക്കും നമ്മളെ ചിന്താഗതി അനുസരിച്ച് കഴിഞ്ഞാല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു സമയത്താണ് അർജുനൻ കാണുന്നത്. അറ്റ് എ ടൈമിൽ തന്നെയാണ് ഈ ലോകം മുഴുവനും ഒന്നിച്ച് കാണാൻ. അത് നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചു വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുന്നത്, ഫ്രണ്ടിലുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റുള്ളൂ അല്ലെ, ബാക്കിലുള്ളതൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ പ്രപഞ്ചത്തെ ഒറ്റയടിക്ക് എല്ലായിടത്തും കാണാന്ന് പറഞ്ഞത് ആ ദിവ്യമായിട്ടുള്ള ദൃഷ്ടി ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അടുത്ത ശ്ലോകം 14. തദസ്സവിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷസാ. വിവർത്തനം ശീലപ്രഭാ കി ജയ്. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തദസ്സ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമ ധനഞ്ജയ പ്രണമ്യ ശിരസ ദേവം കൃതാഞ്ജലിരഭാഷതാ. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാതീതനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ചുകൊണ്ട് തൊഴുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന എന്താണ്? ആദ്യമായിട്ടാണ് അർജുനൻ ഈ വിശ്വരൂപം, ഭഗവാൻ സുഹൃത്ത് തന്നെയാണ്, പക്ഷെ എന്താണ്, സുഹൃത്ത് ഇത്രയും വലിയ ഒരു പദവിയിലുള്ള വ്യക്തിയാണെന്ന് ശരിക്കും അത് ഫീൽ ചെയ്യണം. അർജുനൻ അറിയാം ഭഗവാൻ പരമദിവ്യത്വം പുരുഷനാണ്, പക്ഷെ അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. അതിന് ആ സമയത്ത് അർജുനന് വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് തൊഴുത് ഇങ്ങനെ പറയുന്നു. പിന്നെ കാരണം എന്താ വെച്ചാൽ ഈ ബന്ധം സൗഹൃദത്തിന്റെ ആശ്ചര്യങ്ങളാണ്. അപ്പൊ അവിടെ സൗഹൃദം കഴിയണം. കാരണം ഇത്രയും വലിയൊരു വ്യക്തിയാണല്ലോ എന്ന് അർജുനൻ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണത്. പിന്നെ ശാസ്ത്രങ്ങൾ 12 വിധം മൗല്യ ബന്ധം കുറിച്ച് എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരങ്ങളാണ്. 12 വിധം ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. അപ്പൊ എല്ലാവിധ ബന്ധങ്ങളുടെയും സാഗരമാണ് കൃഷ്ണ. അപ്പൊ എല്ലാവിധ ബന്ധത്തിന്റെയും കണക്ഷൻ ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ അർജുനൻ ആശ്ചര്യത്തിന്റെ ബന്ധത്തിൽ പ്രചോദിതനാണ്. ആ മഹാ അത്ഭുത ദർശനത്തിൽ പ്രകൃതി നിയമതാത്മാവും ശാന്തനുമായും അദ്ദേഹം വികാരിതനായി രോമാഞ്ചം പൂണ്ട് കൈകൂപ്പി ഭഗവാനെ പ്രണമിക്കുന്നു. അപ്പൊ അത് ഇതിന്റെ എല്ലാത്തിന്റെ കാരണക്കാരനായ ഭഗവാൻ ഇങ്ങനെയാണല്ലോ, ആ വിശ്വരൂപം ഇങ്ങനെയാണല്ലോ എന്നുള്ള ഒരു അങ്ങനെയാണ് അർജുനന് ആ വികാരങ്ങൾ വരുന്നത്. അതാണ് രോമാഞ്ചം വീണ്ട് കൈകൊണ്ട് പ്രാർത്ഥിക്കുന്നു പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവാം തവ ദേവദേഹേ സർവാംസ്തദാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാൻ പുരഗാംശ്ച ദിവ്യാൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ പറഞ്ഞ അർജുന ഉവാച പശ്യാമി ദേവസ്തദേവദേഹ സർവാസ്തദഭൂത വിശേഷ സംഘാൻ ബ്രാഹ്മണമീശം കമലാസ്തനസ്തം ഋഷികേശ സർവാനുരാഗ ദിവ്യാൻ. അപ്പൊ അർജുനൻ പറഞ്ഞ കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ തന്നെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കേണ്ടത് ഭഗവാൻ വിശ്വത്തിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അത് ആത്മീയമായിട്ട് ഡയറക്റ്റ് ലിങ്കില്ല. വിശ്വം അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കണം. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നതാണ് ഇവരെല്ലാവരും. ആര്? ബ്രഹ്മദേവനായാലും ശിവനായാലും ഋഷികൾ, ദേവസർപ്പങ്ങൾ, ഇവരെല്ലാവരെയും ഒന്നിച്ച് കാണുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മള്. അപ്പൊ അവിടെ എന്തും കൂടെ കാണുന്നു പറഞ്ഞ പ്രപഞ്ചത്തിലെ ഉള്ളതെല്ലാതും അർജുനൻ കാണുകയാണ്. ഗർഭോദയശായ വിഷ്ണുവിന്റെ മെത്തയുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. ഇതൊരു ചെറിയൊരു ഇതിൽ നിൽക്കാണ് വാസുകി എന്നുള്ള രീതിയിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും ഇതിനെപ്പറ്റി അറിയാന്ന് വെച്ചാൽ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വാസുകി എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. വാസുകി നമ്മൾ അതിനു മുന്നേ എന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് സർപ്പങ്ങളിൽ വാസുകി എന്ന് പറഞ്ഞിട്ടുണ്ട്. അനന്തൻ ആകണം. അപ്പൊ നമുക്ക് ഒരു ഇത് വരുന്ന വെച്ചാൽ ഗർഭോദയശായ വിഷ്ണു ആണ് ശരിക്കും ഇവിടെ ഉള്ളത്. അതായത് ബ്രഹ്മദേവൻ വരുന്നത് എവിടെ നിന്നാണ്? ഗർഭോദയശായ വിഷ്ണു എന്നാണ് അല്ലെ. അപ്പൊ അത് അനന്തൻ. അപ്പൊ അനന്തൻ വരുമ്പോള് ഗർഭോദയശായ വിഷ്ണുവിന്റെ സർപ്പം എന്ന് പറയുമ്പോ അനന്തനായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടെ വാസുകീന്ന് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, പക്ഷെ കറക്റ്റ് ആയിട്ട് ആൻസർ എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഐഡിയ ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്തുള്ള ക്ഷേത്രം നമുക്ക് അറിയാം അല്ലേ? അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അവിടെ ആരാണ്? ഗർഭോദയശായ വിഷ്ണുവാണ്. അവിടുന്ന് നാഭിയിൽ നിന്ന് വരുന്നുണ്ട്, ബ്രഹ്മദേവൻ വരുന്നുണ്ട്. അപ്പൊ അവിടെ അനന്തനാണ്. പക്ഷെ ഇവിടെ എഴുതിയിട്ടുള്ളത് വാസുകിയാണ്. അതെന്താണെന്ന് അതിൽ വേറെ ഇന്ത്യയാണ് മീനിങ്ങൾ ഉണ്ടാവാം. അതെനിക്ക് മനസ്സിലായി. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലോട് ചോദിക്കാം. ഈ ഒരു കാര്യം മനസ്സിലായില്ലേ? ആരെങ്കിലും അതിനെ പറ്റി വല്ലതും പറയാനുണ്ടാ? വിഷ്ണുവിന്റെ ഇതിൽ വരുന്നതാണ് അനന്തന്, ശിവനിൽ വരുന്നതാണ് വാസുകി. അത് ജനറൽ ആയിട്ട് ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്. വിഷ്ണു എന്ന് പറയുമ്പോഴേ ശരിക്കും പരമശിവന്റെ കഴുത്തിലുള്ള പേര് ഇതാണ് സർപ്പാണ് വാസുകി. ഭഗവാന്റെ ഇത് വരുമ്പോ അനന്തൻ. ഇതാണ് ജനറൽ ആയിട്ട്. പക്ഷെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് കാരണം ഉണ്ടല്ലോ ഇവിടെ എഴുതിയിട്ടുള്ളതാണ്. ഗർഭോദയ വിഷ്ണുവിന്റെ മെത്തയാവുന്ന ദിവ്യ സർപ്പത്തിൽ ആദ്യമായി കണ്ടുവെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ സർപ്പയുടെ പേരാണ് വാസുകി. വാസുകി എന്ന പേര് മറ്റ് സർപ്പങ്ങളുണ്ട്. ഗർഭോദയ വിഷ്ണു അപ്പൊ ഗർഭോദയ വാസുകി എന്ന പേരുള്ള മറ്റ് സർപ്പങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ അതൊരു ചെറിയൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും എല്ലാ ഐഡിയ ഉണ്ടെങ്കിൽ പറയണം. ഓക്കെ, അപ്പൊ അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഗർഭോദയ വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന് മുകളിലുള്ള സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. അപ്പൊ ഗർഭോദയ വിഷ്ണു തൊട്ടിട്ടുള്ള ബാക്കിയുള്ള സൃഷ്ടി, അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും സൃഷ്ടി തൊട്ടിട്ടാണ് അർജുനൻ എല്ലാതും കാണുന്നത്. അതാണ് പ്രപഞ്ച ഭൗതികതയില് അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ വിശ്വപ്രപഞ്ചത്തിൽ അതായത് ആദ്യം സൃഷ്ടി ഏതാണ്? ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മദേവൻ. അവിടെ തൊട്ട് അർജുനൻ കാണുന്നുണ്ട്. തേരിലിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സർഗാരംഭം മുതൽ അന്ത്യം വരെ ദൃശ്യമായെന്നർത്ഥം. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് അർജുനന് ഇത് സാധിച്ചത്. അപ്പൊ ഭഗവാന്റെ കരുണ കാരണം കൊണ്ടാണ് പ്രകൃതി എന്താണെന്ന് ശരിക്കും അർജുനന് കാണാൻ കഴിയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഏകബാഹൂദരവക്രനേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നന്ദം ന മദ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. വിവർത്തനം ശീലപ്രഭ കി ജയ്. അലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദ്യമോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ വർണ്ണന തന്നെയാണ് അല്ലെ.
അനേകബാഹു വക്ത്രനേത്രം പശ്യാമിത്തോ സർവനന്ദരൂപം നാത്തം ന മധ്യ പുനവസ്തിവാദ്യം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. അല്ലോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദ്യമോ മധ്യമോ അന്തമോ ഞാൻ കാണുന്നില്ല. അപ്പൊ ഇതിങ്ങനെ പുനരധി മനനം, പുനരധി ജനനം, പുനരധി മരണം എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആദ്യവും അവസാനവും നമുക്ക് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ട് നമ്മൾ ഒരു 0 അല്ലെ, 0 വട്ടപൂജ്യം എടുത്ത് അതിന്റെ തുടക്കം അവസാനം എന്താ നമുക്കറിയില്ല. അതാണ് ശൂന്യത്തിന് നമ്മള് ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ഇതാ പറയുന്നത്. അതാണ് ശൂന്യം. ശൂന്യം എന്ന് പറയുമ്പോ നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അത് പൂജനീയൻ, മനസ്സിലായി? അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് അതിന്. ആ 0 നമ്മള് ഇംഗ്ലീഷുകാർ പറഞ്ഞ 0 അല്ല, നമ്മളെ ശൂന്യം അല്ലെങ്കിൽ 0, ഇത് രണ്ടും ഭയങ്കര മീനിങ്ങുകളാണ്. അപ്പൊ എന്താണ് ഇതിന് അവസാനം ആദ്യമോ മധ്യമോ അന്തമോ കാണുന്നില്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ മീനിങ് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുക്കളും എന്ന് പറയുമ്പോൾ എന്താണ്, സൃഷ്ടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതാണ് അത് പറയുന്നത്. വായുക്കളിൽ അനേകം കൈകൾ, ഉദരങ്ങൾ, വായുക്കൾ ഇതൊക്കെ പറഞ്ഞത് സൃഷ്ടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അതാണ് അത് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോളൂ. കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലർക്കാദ്യുതിമാ പ്രമേയം. വിവർത്തനം ബൈ ശീലപ്രഭാത് കി ജയ്. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധങ്ങളിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ കിരീടനം ഗദീനം ചക്രണിം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമിത്തം ദുർനിരീക്ഷ സമന്താ ദീപ്തനൽഗാർഗത്യുമ പ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ചുഴപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദിശമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച് തേജവുമായ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ അതാണ് പറയുന്നത്. ഭഗവാന്റെ ശക്തിനെ പറ്റി വർണ്ണിക്കുന്നതാണ് ഇത് എല്ലാ ശ്ലോകങ്ങളും. എല്ലായിടത്തും കാണാം. അപ്പൊ അഗ്നി, മധ്യാഹ്ന സൂര്യന്റെ അപ്പൊ ഒരു പവർ അത് പറഞ്ഞു തന്നെയാണ്. പിന്നെന്താണ് ഗദകളും ചക്രങ്ങളും ധരിച്ച് തേജമായ രൂപം എവിടെയും ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാനെ തന്നെയാണ്. അതിന് എല്ലാത്തിനും ഭഗവാൻ ഉണ്ടെന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. എവിടെയും ഭഗവാനെ കാണുന്നു എന്ന് പറയുന്നത്. 18 വായിച്ചോളൂ. 18. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിദാനം ത്വമവ്യയ ശാശ്വത ധർമ്മോക്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. വിവർത്തനം ബൈ ശീലപ്രഭാത്. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത്ര പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജയ് ശീലപ്രഭാത്. ഹരേ കൃഷ്ണ. ത്വമക്ഷരം പരമവേദിതവ്യം ത്വമസ്യ വിശ്വാപരം നിദാനം ത്വമൈവ ശാശ്വതധർമ്മഗോപ്ത സനാതനസ്തം പുരുഷം മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. ഈ ജഗത്തിന്റെ അവ്യനും പുരാതനമായ ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷണമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വരൂപം കാണുമ്പോ അർജുനൻ പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനം അൾട്ടിമേറ്റ് എവിടെ ചെല്ലുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കാര്യങ്ങൾ അറിയാലല്ലേ. അതായത് ഭഗവാൻ ശ്വാസം എടുക്കുന്നതോടുകൂടി പ്രളയം ഉണ്ടാവണം, വീണ്ടും ഭഗവാനിൽ ലയിക്കുന്നു, വീണ്ടും പുറത്തേക്ക് വരും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ എല്ലാത്തിന്റെയും അന്തിമ വിശ്രമസ്ഥാനം ഭഗവാൻ തന്നെയാണ്. പുരാതനം അവ്യനും ശാശ്വതധർമ്മത്തിന്റെ സംരക്ഷണം. അപ്പൊ ധർമ്മം എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അർജുനന് മനസ്സിലാവുന്നതാണ്. 19ാം ശ്ലോകം. വായിച്ചോളൂ ഹരേഷ. മതേജ് പോയാ? ആരെ വായിച്ചുകൊണ്ടിരുന്നത്? മതേജ് അല്ലേ? ഹരേ കൃഷ്ണ പ്രഭു. കട്ടായി പോന്നു. ഞാൻ വീഡിയോ ഓഫ് ചെയ്യുന്നു പ്രഭു. ശരി മതേജ്.
അനാദിമത്യാന്തമനന്തവീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുദാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഇല്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതൊക്കെ ശ്ലോകങ്ങള് ഇത് നമ്മൾ സ്പീഡിൽ പോണ കാരണം അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഭഗവാന്റെ ആയ വിശ്വരൂപത്തിന്റെ വർണ്ണനകൾ മാത്രമാണ്. അനാദിമത്യന്തമനന്തവീരം അനന്തബാഹ്യം ശശിസൂര്യനേത്രം പശ്യാം തു ദീപ്തഹുദശകവക്ത്രം സ്വതേജസ്സ വിശ്വമിദം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനവും ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരും കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ തീ പാളുന്നു. അങ്ങയെ തേജസ്സ ലോകമെമ്പാടും ജ്വലിക്കുന്നതായി ഞാൻ കാണുന്നു. അപ്പൊ കൃഷ്ണന്റെ ഭഗവാന്റെ ആയ ഒരു ഇത് കാണാനാണ്. അവിടെ തുടക്കം അവസാനമൊന്നും ഭഗവാനെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ കൃഷ്ണന്റെ വൈഭവത്തെ എത്ര വട്ടം ആവർത്തിയും സാഹിത്യപരം ഒരു ദൗർബല്യമെന്നാണ് എത്ര ശാസ്ത്രമതം. അതായത് എത്ര അന്ന് ഭഗവാന്റെ കഥകൾ കേട്ടാലും നമുക്ക് എത്രയായാലും മതി വരാത്തതാണ്. നമുക്കറിയാം ഭഗവാന്റെ കഥ ഒരു പ്രാവശ്യം എഴുതി കഴിഞ്ഞ കാര്യമാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ബുക്ക് ഒരു പ്രാവശ്യം വായിച്ച് 2 പ്രാവശ്യം വായിക്കും. അത് കൂടുതൽ നമ്മൾ വായിക്കൂല അല്ലെ. അപ്പൊ ഇത് പക്ഷെ എന്നാൽ ഭഗവാന്റെ കാര്യം ഇന്നലെ കേട്ടാലും ഇന്ന് കേട്ടാലും 1 വർഷം കഴിഞ്ഞ് കേട്ടാലും അതിന്റെ പുതുമ നഷ്ടപ്പെടില്ല. അത് എത്ര ആവർത്തിച്ചാലും സത്യം പറഞ്ഞാൽ അത്രയും ആവർത്തിക്കുന്നതോടുകൂടി ആനന്ദം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതോ ഭൗതിക കാര്യങ്ങൾ എന്തൊക്കെയാണ് വിരസതയായിരിക്കും നമുക്ക് വരാം. പക്ഷെ ഇത് ആത്മീയ കാര്യങ്ങൾ എന്താണ് ആനന്ദം കൂടും. അതാണ് അതിൽ പറയുന്നത്. സംതൃപ്തിയാലും ആശ്ചര്യത്താലും വികാരവേശത്തിന് ഒരിക്കൽ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നത് തെറ്റല്ല. അപ്പൊ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്ന കാരണം എന്താണ്? നമുക്ക് അതിനോടുള്ള അത്ര വികാരം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആശ്ചര്യം ഉണ്ട്. അതിനെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അതാണ് അർജുനൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദിവ്യാപ്രഭിത്യോ സ്വർഗലോകങ്ങൾക്കിടയിലുള്ള ആകാശം ലോകത്രയം എന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് മറ്റ് ഗ്രഹവ്യൂഹങ്ങളുള്ളവരും കാണുകയുണ്ടായെന്ന് അവർ സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപം ഒരു സ്വപ്നമായിരുന്നില്ല. അപ്പൊ രണ്ടാമത്തെ പേര് വന്നുണ്ട് അല്ലെ. ഓക്കെ, രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അത് ഇത്രേ ഉള്ളൂ. അടുത്ത ശ്ലോകത്തിന്റെ കൊണ്ട് ഡീറ്റെയിൽ വന്നാണ് ഇതില്. അതായത് ഭഗവാന്റെ ആയ വിശ്വരൂപം അവിടെ അർജുനൻ മാത്രമല്ല കാണുന്നത്, മറ്റുള്ള ഗ്രഹവ്യൂഹങ്ങളുള്ള വ്യക്തികൾ കാണുന്നുണ്ട്. അത് കാണാൻ കഴിവുള്ളവര് വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ വിശ്വരൂപം ഒരു സ്വപ്നമല്ല, അർജുനന്റെ ഒരു സ്വപ്നമായിരുന്നില്ല വിശ്വരൂപം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ത്യാവാപൃഥിവ്യോരിദന്മന്തരം ഹി വ്യാപ്തം ദ്വയേകേന ദിശശ്ച സർവഃ ദൃഷ്ടാദ്ഭുതം രൂപമുഗ്രം തവേതം ലോകത്രയം പ്രവ്യതിതം മഹാത്മൻ. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമ്യാകാശങ്ങളും സർവ ദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യാപ്രതിപ്പോരിന്ദമന്ദരം ഹി വ്യാപ്തം ത്വയേകേന നിശശ്ച സർവാ ദൃഷ്ടാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവർത്തിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടിയും ഭൂമിയാകാശങ്ങളും സർവദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യവും ഭയാനവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംപ്രാപ്തി കൊള്ളുന്നു. അപ്പൊ 3 ലോകങ്ങൾ നമ്മൾ ജനറലായിട്ട് നമ്മൾ 27-14 ലോകത്തെയാണ് ജനറലായിട്ട് 3 ലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാവരും എന്താണ് സംഭ്രാന്തി കൊള്ളുന്നു. കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ വിശ്വരൂപം അത്രയും ഭയാനകമാണ്. അതാണ് അതിൽ പറയുന്നത്. അപ്പൊ ദിവ്യാപ്രദീപ്തോ സ്വർഗലോകങ്ങൾക്കിടയിലുള്ള ആകാശം ലോകത്രയം 3 ലോകങ്ങൾ. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് ഗ്രഹസമൂഹങ്ങളുള്ളവരും കാണുകയുണ്ടെന്ന് സ്പഷ്ടമാക്കുന്നു. അപ്പൊ അർജുനൻ മാത്രമല്ല, അത് കാണാൻ കഴിവുള്ള മറ്റുള്ള ഗ്രഹങ്ങളിലുള്ളവരുണ്ട്, അവരത് കാണണം. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അർജുനന്റെ വിശ്വരൂപം ഒരു സ്വപ്നമല്ല എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. അമി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്തുതി തുക്താ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ,
എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അമീഹിത്വം സുരസംഗ വിശന്തി കേചിത് ബീജ പ്രജനലയോ ഗണതി സ്വസസ്ഥിതിക്തോ മഹർഷി സിദ്ധ സംഘ സ്തുതിവന്ദിതം സുപ്തിദിവി പുഷ്പലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പൂകുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൈകൂപ്പുകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാർ സിദ്ധരും ലോകത്തിലെ എല്ലാവിധം ശാന്തി ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദ്യസൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ പല പേരും കാണുന്നുണ്ട്. അപ്പൊ കാണുന്നത് കാരണം കൊണ്ട് അവർ ഓരോരുത്തരുടെ രീതി അനുസരിച്ച് അവർ പറയാണ്. മഹർഷിമാര് സിദ്ധരും തന്നെയാണ്. അവർക്ക് എല്ലാവർക്കും ഏത് സമയത്ത് എന്താണ് ലോകത്തിന് സമാധാനം ഉണ്ടാവുന്ന പേര് ആഗ്രഹിക്കുന്നവരും. അപ്പൊ അവര് അതേപോലെ ആരെന്ത് കാണുന്ന അവര് ഗുണമനുസരിച്ച് ദേവഗണങ്ങളെ ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പോകുന്നു. അപ്പൊ ഓരോരുത്തരുടെ ഗുണമനുസരിച്ച് അവർ ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ചെറിയൊരു വ്യത്യാസം വന്നല്ല. ഓക്കെ, അടുത്ത ശ്ലോകം വായിച്ചോളൂ. രുദ്രാദിത്യാവസവോ യേ ച സാധ്യ വിശേഷ്വിനൗ മരുതശ്ചോഷ്മപാശ്ച ഗന്ധർവയക്ഷ സുരസിദ്ധ സംഘ വിക്ഷന്തേ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. വിവർത്തനം ശീല പ്രഭുപാദ്. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പറഞ്ഞ രുദ്രാദിതവസവോ യേ ച സാധ്യ വിശ്വസിന മരുദ്ജോഷ്മപാംസ ഗന്ധർവയക്ഷ സുരസിദ്ധ സംഘ വീഷന്തേതോ വിസ്മമിത ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങൾ കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സ്വാദ്യ, വിശ്വദേവതർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പൃത്തുക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരൻ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപത്തിൽ ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും നോക്കുമെന്ന് പറഞ്ഞത് എല്ലാവരും ചിലപ്പോ ഒരേ രീതിയിലായിരിക്കില്ല കാണുന്നത്. ചിലപ്പോ അസുരന്മാർക്ക് എന്ന് പറഞ്ഞത് ഭഗവാന്റെ അഗ്നി മാത്രമായിരിക്കും ചിലപ്പോൾ കാണാം. അതെന്ന് പറഞ്ഞത് പലരും പല രീതിയിൽ ആശ്ചര്യത്തോടെ എല്ലാവരും നോക്കുന്നു. പക്ഷെ അവരെ ഓരോരുത്തരുടെ ലെവൽ അനുസരിച്ച് അവര് കാണുന്ന രൂപങ്ങളിലേക്ക് വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ശ്ലോകം 23. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുരൂപപാദം ബഹുധരം ബഹുദ്രംഷ്ടാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവ്യഥിതാസ്തദാഹം. വിവർത്തനം ശീല എസി ഭക്തി വേദാന്ത പ്രഭുപാദ്. മഹാബാഹു എല്ലാ ഭയാകുലരാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദൃഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യം അർജുനന് ഇതായിരുന്നു, എന്താണ് ആശ്ചര്യമൊക്കെ ആയിരുന്നു അല്ലെ. ഇവിടെ എത്തിയപ്പോഴേക്കും അർജുനന് എന്താ സംഭവിക്കുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അസ്വസ്ഥത വരാൻ തുടങ്ങി. കാരണം ആ രൂപത്തിന്റെ ആ പേടി, അത് അസ്വസ്ഥത സ്റ്റാർട്ട് ചെയ്യണ്. അത് രൂപം മഹത്തോ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹുരുപപാദം ബഹുത്തരം ബഹുദൃഷ്ടകളാരം ദൃഷ്ടോ ലോക പ്രവർത്തിത സദർത്താഹം. മഹാബാഹോ എല്ലാ ഗ്രഹങ്ങളെയും അവയിൽ വാഴുന്ന ഭയാകുലരാണ്. അനേക മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദഷ്ടങ്ങളുമായ അങ്ങയുടെ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഇത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ സങ്കല്പിക്കുന്നത് പോലെയല്ല. അതാണ് നമ്മളെ ഇപ്പൊ ശ്യാമസുന്ദര രൂപം പോലെയല്ല വിശ്വരൂപം എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാവും. അതാണ് ആ രൂപത്തിന്റെ പ്രത്യേകത. ഭീകര രൂപമാണ് ഇൻഡയറക്റ്റ്. അടുത്ത ശ്ലോകം 24. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്ത വിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. വിവർത്തനം ശീല പ്രഭുപാദ്. അലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യമോ മനസ്സിന്റെ
സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നഭാസ്പർശം ദീപമനേകവർണം വൃത്താനനം ദീപ്തി വിശാല നേത്രം ദൃഷ്ടോ ഹിതോ പ്രവർത്തിതദരാത്മ തദന്തരാത്മാ നൃത്തിം ധൃതിം ന വിദാമി സമം ച വിഷ്ണു. അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണു, ആകാശമുട്ടുന്ന അങ്ങയെ അനേകം വികരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടും കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്നെ ധൈര്യത്തോടെ മനസ്സിൽ സന്തുലനാവസ്ഥ നിലനിർത്താൻ കഴിയുന്നില്ല. ഇപ്പൊ അർജുനന് പേടി, ഭയം വന്നു തുടങ്ങി. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതെല്ലാം കൂടെ കാണുമ്പോൾ വലിയ കണ്ണ്, പിളർന്ന വായ, സർവ്വവ്യാപിയെ ആകാശം മുട്ടുന്ന അനേക വികരണ വർണ്ണങ്ങളെ കാണുന്നതോടുകൂടി അർജുനന് ഭയം. അപ്പൊ ഭയം വരുമ്പോൾ എന്താണ്, നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല അല്ലെ? അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ദംശ്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീണ്ടും അർജുനന്റെ ഭയത്തിനെ പറ്റിയിട്ടുള്ളതാണ്. ദ്രഷ്ടാകരാളാനി ചതേ മുഖാനി ദൃഷ്ടൈവ കലാനല സന്നിഭാനി ദിശോ ന ജാനേ ലഭേ ച ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവാദിദേവ പ്രസാദിക്കണമേ. പാളുന്ന കാലാഗ്നി ജാലകളെ പോലെ ഇരിക്കുന്ന ദുഷ്ടകരാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമതല തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു എന്ന് പറയണം. വീണ്ടും അതിനെ പറ്റിയിട്ടുള്ളതാണ്. കാരണം ആ ദിഗ്ഭ്രമം, നമുക്ക് എവിടേക്കാണ് തിരിയേണ്ടതെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ തന്നെ അർജുന പേടി വരുന്ന അവസ്ഥയാണ്. പേടി വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന അവസ്ഥയാണ് ഇതിൽ പറയുന്നത്. അടുത്ത 26, 27. അമീ ചത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഘേ ഭീഷ്മോ ദ്രോണസുതപുത്രസ്തദാസൗ സഹസ്മദീയൈ അഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാ കരാളാനി ഭയാനകാനി കേചിദ് ലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗേ. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. ധൃതരാഷ്ട്രപുത്രന്മാരെയെല്ലാം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്കളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇതില് അർജുനൻ ഫ്യൂച്ചർ കാണണം അല്ലെ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമീംചം തോ ദൃഷ്ടരാഷ്ട്രസ്യ പുത്ര സർവേ സഹവാനി ബാലസംഘേ ഭീഷ്മോ ദ്രോണസൂതപുത്ര സദേശോ സഹാസ്മദീയൈരപ്യോധമുഖ്യേ വക്ത്രാണി തേ ത്വരമാണ വിശന്തി ദൃഷ്ടാകരളാനി ഭയാനകാനി കേചീതി ലഗ്നാദശനാന്തരേഷു സംസൃതസ്ത്യന്തി ചൂർണിതൈരുത്തമമാംഗേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖരെല്ലാം അങ്ങയുടെ ഭീമാകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോവുകയാണ്. ആ ദുഷ്ടങ്ങളിടയിൽപ്പെട്ട ചിലരുടെ സിരകൾ ചത്ത് അരയുന്നു. അപ്പൊ ഇത് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഭഗവാൻ എല്ലാം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ വെറും നിമിത്തങ്ങൾ മാത്രമാണ്. അതാണ് ഇവരെല്ലാവരും മരിക്കപ്പെടുന്നത്. അത് അർജുനൻ നേരിട്ട് കാണുന്നുണ്ട്. അതിന് അർജുനനോട് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നീ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിൽ നമുക്ക് ചിന്തിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ ഇത് നേരിട്ട് കാണണം. അപ്പൊ നമ്മള് ഒന്നില്ലെങ്കിൽ അർജുനൻ കാണുന്നത് വരാൻ പോണ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യമായിരിക്കും. അതാണ് ഭഗവാന്റെ ശക്തി. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഭഗവാൻ എന്താണ് ചെയ്യണമെന്ന്. ഭഗവാന്റെ ശക്തിനെ പറ്റി ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൂചനയാണിത്. പ്രതിപക്ഷത്തിൽ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനെ സഹായിക്കുന്ന സേനാധിപന്മാരെ സംഹരിക്കപ്പെടുന്നത് എന്ന് അദ്ദേഹം ഇവിടെ കാണുന്നത്. അപ്പൊ അർജുനൻ കാണുന്നത് ഇവരെല്ലാം മരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. കുരുക്ഷേത്രത്തിൽ ഒത്തുചേരുന്ന ബഹുഭൂരിപക്ഷത്തിന് നാശവും അർജുന വിജയം ഇതിനാൽ സൂചിപ്പിക്കപ്പെട്ടു.
അപ്പൊ അർജുനന് വിജയം ഉണ്ടായിരിക്കും. അർജുനൻ തന്നെ മനസ്സിലാക്കുന്ന അർജുനന് വിജയം ഉണ്ടായിരിക്കും. ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണ പോലെ ഈ യുദ്ധത്തിൽ മരിക്കും. അപ്പൊ എന്താണ് ആരാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മർ, അതായത് ഭീഷ്മരും കർണനാരും ആരും തോൽപ്പിക്കാൻ പറ്റില്ല അല്ലെ. അർജുനൻ ഇതെല്ലാം കാണും, ഇവരെല്ലാവരും മരിക്കുന്ന കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിക്കും അർജുനൻ എന്ന് പറയുന്നത് വെച്ചാൽ വില്ലാളി വീരനല്ലേ. അർജുനൻ ഇതേപോലെ തന്നെ ഒരു യുദ്ധത്തിലും തോറ്റിട്ടില്ല അല്ലെ. പക്ഷെ ലാസ്റ്റ് സംഭവിക്കുന്ന എന്താണ്, ഭഗവാൻ എന്തുകൊണ്ടാണ് ആ സമയത്ത് അർജുനന് ആ ഭഗവത് ഉപദേശിക്കുന്ന എന്താണ്, അതിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം, അർജുനൻ ഒരിക്കലും തോറ്റിട്ടില്ല. അർജുനന്റെ വിജയത്തിന്റെ കാരണം ഭഗവാൻ കൂടെ ഉള്ളതല്ലേ. വിജയത്തിന്റെ കാര്യം ഓക്കെ, ഞാൻ പറയുന്നതല്ല. അർജുനന് ഇവരെ കാണുമ്പോൾ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലെ. അർജുനന് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. അർജുനന് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. വേറെ എന്തെങ്കിലും? അർജുനൻ എങ്ങനെയാണോ ഭഗവത്ഗീത മനസ്സിലാക്കിയത് അതേപോലെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ആ ചോദ്യം ചോദിച്ചത്. അതിനെ നിമിത്തമാക്കി വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ശരിയാ. അതില് അർജുനന്റെ കാര്യം പറഞ്ഞത്, അർജുനൻ ഒരിക്കലും എല്ലാത്തിലും വിജയിച്ചുകൊണ്ടിരിക്കണം അല്ലെ. ദേവന്മാരെ അടുത്തൊക്കെ പോയിട്ട് ദേവന്മാരെ ആയുധങ്ങളൊക്കെ ഓരോന്നൊന്നും കൊണ്ടുവന്ന് 100% അർജുനൻ ഒട്ടും തോറ്റിട്ടില്ല. കർണൻ തോറ്റിട്ടുണ്ട്, മനസ്സിലായേ. അപ്പൊ അർജുനൻ തോറ്റിട്ടില്ലാത്തൊരു സംഭവമാണ് അർജുനനിൽ വരുന്നത്. ഈ യുദ്ധം എന്ന് പറയുന്നത് എന്താണ്, ഇത് അർജുനൻ ഇത്രയും കാലം ചെയ്തതിന് എന്തിനാണ്, എല്ലാവരെയും സംരക്ഷിക്കുക ഒരു ഡ്യൂട്ടിയാണ് അർജുനൻ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ. ഇവിടെ എത്തുമ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത്, അർജുനൻ എന്തിനു വിഷമിക്കണം, എന്തിനാണ് അർജുനൻ എന്തിനു വിഷമിക്കുന്നത്? സ്വന്തം ബന്ധുക്കളെ ബന്ധുക്കളൊക്കെ മരിക്കപ്പെടും അർജുനൻ അറിയാം അല്ലെ. അങ്ങനെ ഒരു രാജ്യം തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതിൽ ഒരു വേറെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. നമ്മ വിചാരിക്കണ പോലെ ആയിരിക്കില്ല നമ്മുടെ ഫ്യൂച്ചർ, മനസ്സിലായി. അർജുനന് എത്ര കഴിവുണ്ടായിട്ടും അർജുനന് ഇത് നിയന്ത്രിക്കാൻ പറ്റില്ല. അർജുനന് ലോകം പിടിച്ചുകൊണ്ട് വരാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഇത് നിയന്ത്രിക്കാൻ പറ്റില്ല. അതാണ് ഭഗവാൻ ഇൻഡയറക്റ്റ് പറഞ്ഞ, ഈ ലോകം അങ്ങനെയാണ്. നമ്മളെ കാര്യങ്ങൾ എല്ലാ ഒരേപോലെയല്ല ലൈഫ് അല്ലെ. അതില് കുറച്ച് മസാലകൾ ഇങ്ങനെ മിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് അർജുനന്റെ ലൈഫ്. അർജുനൻ എത്ര വില്ലാളി വീരനാണെങ്കിലും അർജുനൻ ആ ബ്രഹ്മത്തെ മാറ്റിക്കളയാണ്. ഇത് ഇങ്ങനെയല്ല, നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ നടക്കാം. അതാണ് ഒരു ഇൻഡിക്കേഷൻ. അതാണ് അതിന്റെ ഒരു സാരം എന്ന് പറയില്ല. നമ്മൾ വേറൊരു ചിന്തിച്ചു കഴിഞ്ഞാൽ സാരം അതാണ്. ആ ബ്രഹ്മം ഞാൻ പറയില്ല, 10ലും 100% കിട്ടി, ആ കുട്ടി 12ലും 100% കിട്ടി, അതുപോലെ തന്നെ നല്ലൊരു കോളേജിന് 100% കിട്ടി, നല്ലൊരു ജോലിയും കിട്ടി. അവൻ വിചാരിച്ച പോലെ എല്ലാതും പോണത്. അത് കഴിഞ്ഞ് അവൻ ജോലി ചെയ്യുന്ന സമയത്ത് അവന് മനസ്സിലാവണാണ് ഇതൊക്കെ മാനേജ് ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കണം എന്നില്ല. അപ്പൊ എനിക്ക് ആ പ്രോബ്ലംസ് വരും, മനസ്സിലായേ. എന്ന് പറഞ്ഞ പോലെ നമ്മ വിചാരിക്കുന്നതായിരിക്കില്ല നടക്കുന്നത്. അത് നമ്മളെ മനസ്സിലാക്കി തരുന്നതാണ്. അതിന് അർജുനൻ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. അത്രയും പേരും അർജുനന്റെ സൈഡിൽ നിന്ന് അർജുനൻ ചെയ്യണില്ല. എല്ലാവരും സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അർജുനൻ ചെയ്തു പോണത്. എല്ലായിടത്തും വിജയിച്ച് പോണ്. ലാസ്റ്റ് മനസ്സിലാവണം, ഞാൻ വിജയിച്ചാലും ഞാൻ തോൽവിയാണെന്ന് അർജുനൻ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ. അതിനും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് ഇത് ഇങ്ങനെയാണ് ഈ ലോകം. ഓക്കെ, അടുത്ത് എന്നിട്ടാണ് ഇതും. അപ്പൊ ആരാലും ജയിക്കപ്പെടാം. പിന്നെ അവർ മാത്രം അർജുന പക്ഷത്തിന്റെ ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. അടുത്തത് 28 വായിച്ചോളൂ. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തദാ തമാമി നരലോകവീര വിശന്തി വക്ത്രാണ്യ വിവിജ്വലന്തി. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ്. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു.
ഹരേ കൃഷ്ണ. അപ്പൊ ഇത് മതന്യന് യഥാ നദീനം ബഹു അബുവേഗ സമുദ്രവേഗ വിപമുക്ത ദ്രവന്തി തഥാ തവാമി നരലോക വീര വിശന്തി വക്ത്രാണബിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. അപ്പൊ കാലാണ്, ആ കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചേ പറ്റൂ. അതും ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ ചോദിക്കണം, ഭഗവാൻ ഇതെല്ലാം കഴിവുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അർജുനന് ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ കാരണം? അർജുനനല്ല എല്ലാവരും വധിക്കുന്നത്. അപ്പൊ ഭഗവാന് തന്നെ ഇതെല്ലാം അറിയാന്ന് വെച്ചാൽ ഭഗവാൻ തന്നെ ഇതെല്ലാം ചെയ്താൽ പോരെ? ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ സംരക്ഷകനാണ്. ഭക്തന്മാർക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ അർജുനൻ ഭക്തനും സുഹൃത്തുമായ അർജുനെ തെരഞ്ഞെടുത്തത്. ഹരേ കൃഷ്ണ. ശരി, ഓക്കെ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധ വേഗ തദൈവ നാശായ വിശന്തി ലോക തവാഭിവക്ത്രാണി സമൃദ്ധ വേഗ. നിവർത്തനം ബൈശ്രീല പ്രഭുപാദ്. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തി എരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. യഥാ തൃപ്തിപദം ജ്വലനം പദഗ്ന വിശന്തി നാശായ സമൃദ്ധ വേഗ തദൈവ വിനാശായ വിശന്തി ലോകാസ്തവാഭിവക്ത്രാണി സമൃദ്ധ വേഗ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നു അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങൾ വീണ് നശിക്കുന്നു. അത് കാലത്തിന്റെ തന്നെയാണ് അല്ലെ? എല്ലാവർക്കും ഒരു സമയമുണ്ട്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മള് ഭഗവാനിലേക്ക് പോകും. അത് അതിൽ പറയുന്നതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ മനുഷ്യ ജീവിതം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് സൂചിപ്പിക്കുന്നതാണ് ഇതൊക്കെ. അടുത്ത ശ്ലോകം. ലോകാൻ സമഗ്രാൻ വദനൈർജ്വലബ്ധി തേജോഭിരാപ്യൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. വിവർത്തനം ബൈശ്രീല പ്രഭുപാദ്. ഹേ വിഷ്ണു, ചുറ്റുപാടുമെല്ലാം ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രഹവും ദയിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വീണ്ടും അത് തന്നെയാണ് വർണ്ണനകൾ തന്നെയാണ്. ലേലീഹേസ്യഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദർനൈജ്വലബ്ധി തേജോഭിരപൂര ജഗത് സമഗ്രം ഭാസസ്തദപ്പോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തിന് ആവരണം ചെയ്തുകൊണ്ടും ഉഗ്രവും ദയിപ്പിക്കുന്നതുമായ കിരണങ്ങളോടെ അത് അവിടെ കാണപ്പെടുന്നു. വീണ്ടും ഭഗവാൻ ഭഗവാനെ പറ്റി പറയുന്നതാണ്. തേജസ് കൊണ്ട് എല്ലാതും ദഹിപ്പിക്കുന്ന ശക്തി ഭഗവാൻ കാണിക്കുന്നുള്ള ഒരു ശ്ലോകമാണ് അത്. അടുത്ത ശ്ലോകം 31. ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തു ദേവ വരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. വിവർത്തനം ബൈശ്രീല പ്രഭുവാ. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കഴിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഇപ്പൊ അർജുനൻ ഇപ്പോഴും മനസ്സിലാവണം ഭഗവാൻ എന്താണെന്ന് ഇപ്പോഴും മനസ്സിലാവണില്ല. അതാണ് എന്നോട് പറയണമെന്ന് പറഞ്ഞത്. അതുപോലെ അഗ്യാഹിമേഘോ ഭഗവാൻ ഉഗ്രരൂപ നമസ്തോ ദേവവര പ്രസീദ വിജ്ഞാനമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാഭി തവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരും. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അത് പറയുന്ന സാധാരണ ജനങ്ങൾക്ക് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പൊ അർജുനൻ ചോദിക്കണേ, അങ്ങ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് അത്. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനീകേഷു യോധാ. വിവർത്തനം ബൈശ്രീല പ്രഭുപാദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്.
നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറയണാണ് കലോസ്മി ലോകാശയകൃത പ്രവർത്തോ ലോകാൻ സമാഹൃതമിഹ പ്രവർത്ത ഘൃതോപി ത്വം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിത പ്രതിനികേഷു യോധാം. പരമദിവ്യോത്തം പുരുഷൻ പറഞ്ഞു സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിധനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽ ഉൾപ്പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. ഭഗവാൻ പറയുന്നതാണ് ഞാൻ വന്നത് തന്നെ ഇവിടെ നശിപ്പിക്കാനാണ് അല്ലെ. നമുക്കറിയാം ഭൂമിദേവരുടെ ഭാരം മാറ്റാ, അതുപോലെ തന്നെ അധർമ്മികളെ വധിക്കുക, ഇതൊക്കെയാണ് ഭഗവാന്റെ ഇതുണ്ടായിരുന്നത് ദൗത്യം. അപ്പൊ പാണ്ഡവരൊഴികെ മറ്റു പോരാളികളെല്ലാം വധിക്കപ്പെടും. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു, എന്നാൽ അദ്ദേഹത്തെ പൊരുതിയെങ്കിലും ശരി അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ആ മരണം വരും. അപ്പൊ അത് പറയണത് യുദ്ധം ചെയ്യാൻ അർജുനൻ ആഗ്രഹമില്ല, പക്ഷെ എന്താണ് അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ഇതൊക്കെ നടക്കേണ്ട കാര്യം നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാന്റെ നിശ്ചയം എന്തേ അതാണ് നടക്കാം. സംഹാരപരമാണ് കാലം. സർവ്വ പ്രതിഭാസങ്ങളെയും ഭഗവാന്റെ ഹിതം അനുസരിച്ച് മറഞ്ഞു പോകണം എത്രയാണ് പ്രകൃതിയുടെ നിയമം. അപ്പൊ നമുക്കറിയാം സംഹാരത്തിൽ എന്താണ് എല്ലാ പ്രതിഭാസങ്ങളും അത് നശിച്ചു പോകും. അത് ഭഗവാന്റെ ഹിതമാണ്. അതാണ് പ്രകൃതിയുടെ നിയമം. അതിന് പ്രകൃതിയിലൊന്നും നിലനിൽക്കില്ല. അതിങ്ങനെ വരും പോകും. ഇതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. തസ്മാത്തമുത്തിഷ്ഠ യജോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയേവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചേൻ. വിവർത്തനം ബൈ ശീല പ്രഭുപാദ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ കൊണ്ട് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ സവ്യസാചീൻ. ഹരേ കൃഷ്ണ പ്രഭു. തസ്മാദുദിഷ്ട യശോ ലഭസ്യ ജിതോ ശത്രും ഭുക്ത രാജം സമൃദ്ധം മയ്യേവേദ നിഹത പൂർവമേവ നിമിത്തമാത്രം ഭവ സവിശ്ചാൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കും. ഞാൻ അവരെ മുന്നേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ സവിശ്ചാൻ. അപ്പൊ ഇത് പറയുന്നത് സവിശ്ചാൻ, അമ്പ എഴുതുന്നതിന് അതിവിദഗ്ധൻ അർജുനൻ, നിമിത്തം മാത്രം ഉപകരണമാവുക. അപ്പൊ സവിശ്ചാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന്റെ വേറൊരു പേര്. ഭഗവാന്റെ പരിപാടി അനുസരിച്ച് ഈ പ്രപഞ്ചമൊട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കും. ഒരു പരിപാടിയും ഇല്ലാതെയാണ് നീ നീക്കത്തിന് അറിയില്ലാത്ത മൂഢന്മാർ മാത്രമേ കരുതുന്നുള്ളൂ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ കൺട്രോളിലാണ്. അപ്പൊ ഭഗവാൻ അറിയാതെ ഒരു കാര്യവും നടക്കില്ല. അപ്പൊ അതിന് മൂഢന്മാരെന്താ വിചാരിക്കുക, അവര് ഭൗതികത മാത്രം ചിന്തിക്കുന്ന ആരം കൊണ്ടാണ് പറയുന്നത് ഇതെല്ലാതും ഭൗതികതയിൽ നിന്നാണ് വരുന്നത് പറയുന്നത്. അതിന്റെ പിറകിലുള്ള ശക്തിനെ പറ്റി അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ല. അങ്ങനെ ആയിരിക്കാമെന്നോ ആവാമെന്നോ ശാസ്ത്രജ്ഞൻ പറയപ്പെടുന്ന അഭിപ്രായപ്പെട്ട, എന്നാൽ ഇവിടെ ആ സംശയത്തിന് ഇവിടെ ഇടമില്ല. അപ്പൊ ഇതിങ്ങനെ സംഭവിക്കാം, അങ്ങനെ സംഭവിക്കാം, അങ്ങനെ ഊഹാപോഹങ്ങളൊന്നുമില്ല, ഇതിവിടെ ഉള്ള കാര്യമാണ്. അതാണ് പറയുന്നത്. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവപദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാൻ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണഭാവം പുലർത്തി പോരുന്നവനെ ഇന്നത്ര ഏറ്റവും ബുദ്ധിമാൻ. അപ്പൊ അതിൽ പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകം തന്നെ സൃഷ്ടിച്ചു തന്നിട്ടുള്ളതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ നിന്നിട്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ ലോകം നമുക്കെന്നൊരു പ്രാക്ടീസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണബോധം പുലർത്തി പോരുന്നവൻ എത്ര ഏറ്റവും ബുദ്ധിമാൻ. അപ്പൊ ഭഗവാൻ എന്തിനാണ് ഈ ലോകം സൃഷ്ടിച്ചത്, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അതിന് നമ്മൾ ഭക്തിയോഗത്തെ ബുദ്ധിയോഗം എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് നിർത്താം. 45 കുറച്ച് സംസാരിച്ചു പോയത് അതുകൊണ്ടാണ് ശ്ലോകം പോയത്. അപ്പൊ ഇത് ഇന്നത്തെ ശ്ലോകങ്ങള് ഇതുപോലെ തന്നെ ഭഗവാന്റെ വർണ്ണനകളാണ്. അത് ഇത്ര സ്പീഡിൽ പോണത് ഒക്കെ വർണ്ണനകളാണ്. ഭഗവാന്റെ ആ വിശ്വരൂപത്തെ പറ്റി വർണ്ണിക്കുന്നതാണ് മെയിൻ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അത് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടതില്ല. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. ഞാൻ 2 മാതാജി, ശാന്തമ്മ മാതാജിരെയും പിന്നെ ശ്രീജ മാതാജിരെ അല്ലേ? ഞാനത് ചോദിച്ചിട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഇത് ചെയ്തിട്ടില്ല, ഓപ്പൺ ബുക്ക് ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ അറ്റൻഡ് ചെയ്തു. ക്ലോസ്
ലോഗിൻ ക്ലോസിംഗ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ശ്ലോകത്തിന്റെ രജിസ്ട്രേഷൻ ചെയ്ത് പിന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിൽ മാതാജി ഓപ്പൺ ബുക്ക് രണ്ടും എഴുതിയിട്ടില്ല. ഓക്കെ, ശാന്ത മാതാജി രജിസ്ട്രേഷന് മാത്രം ക്ലിയർ ആയിട്ടില്ല അല്ലേ? ആ, അത് ഇപ്പൊ പറയാൻ പറ്റില്ല അല്ലേ? കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പൊ 2 ദിവസത്തിനുള്ളിൽ ഞാൻ വിടാം പേപ്പർ. ഹരേ കൃഷ്ണ പ്രഭുജി, എന്തായിരുന്നു ആ ഇത് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്? ഞാൻ ഇന്ന് കേറാൻ കുറച്ച് ലേറ്റ് ആയി, അപ്പൊ എന്താ മനസ്സിലായില്ല. ഗ്രൂപ്പില് എല്ലാവരുടെയും പേരിന്റെ ഒരു ലിസ്റ്റ് കാണുന്നുണ്ട്. മാതാജി പേരിട്ടില്ല. മാതാജി ചാറ്റ് ബോക്സിൽ ഇടാൻ പറഞ്ഞിട്ട് മാതാജി പേര് വന്നില്ല. മാതാജി പേര് വന്നില്ല. ഇല്ലല്ലോ, എന്തായിരുന്നു അത്? എനിക്ക് മനസ്സിലായില്ല. ഗീതാസി ഇട്ടിട്ടുണ്ടല്ലോ. ആരിട്ടത്? അപ്പൊ ഗീതാസി മാതാജി ലതാ മാതാജിയാ? ലതാ മാതാജിയാണത്. ലതാ മാതാജി. അതായത് നമ്മള് എക്സാം എടുത്തുമ്പോഴേ പേരിന്റെ സ്പെല്ലിംഗ് ഒന്ന് കറക്റ്റ് ആവണം. അതിന് വേണ്ടിട്ടായിരുന്നു ഞാൻ പേര് ചോദിച്ചത്. ലത അല്ലേ? വേറൊന്നുമില്ലല്ലോ. ലത പി അല്ല, ഞാന് ലതാ ശ്യാമൾ എന്നാണ് സാധാരണ അതിൽ എഴുതല്. പക്ഷെ ഇതില് ഇതിലുള്ളത് വെറുതെ ലതാന്നേ ഉള്ളൂ. അതായത് മാതാജി കറക്റ്റ് ആയിട്ട് എന്ത് പേരാണ് നമ്മളെ സർട്ടിഫിക്കറ്റിൽ വേണ്ടത്. അപ്പൊ അതൊന്ന് കൃഷ്ണവേണി മാതാജിക്ക് കൃഷ്ണവേണി മാതാജിക്ക് മെസ്സേജ് ഇട്. അപ്പൊ ആ മെസ്സേജ് എനിക്ക് ഇടും. അപ്പൊ കറക്റ്റ് ആയിട്ട് പിന്നെ നമ്മൾ എഴുതുമ്പോ ഞാൻ പറഞ്ഞു, പേപ്പർ എഴുതുമ്പോ പേപ്പറിന്റെ ഉള്ളിലും കറക്റ്റ് പേര് എഴുതണം. ഫയലിന്റെ പേരും അതന്നെ എഴുതണം. നമ്മുടെ പേര് തന്നെ എഴുതണം. ഇത് പലയിടത്തും കറങ്ങണാണ് ഫയൽ. അപ്പൊ ചിലപ്പോ അങ്ങോട്ട് മിസ്സായി പോകും. അതിന് അപ്പൊ മാതാജിയുടെ ക്ലോസ്ഡ് ബുക്ക് ആണെങ്കിലും ഓപ്പൺ ബുക്ക് ആണെങ്കിലും ഉള്ളില് പേപ്പറിന്റെ ഉള്ളില് കറക്റ്റ് ആയിട്ട് പേര് എഴുതണം. എന്നിട്ട് ഫോട്ടോ എടുക്കണം. പിന്നെ അത് ഓപ്പൺ ബുക്ക് കറക്റ്റ് ആയിട്ട് എഴുതണം. ഭക്തിശാസ്ത്രി ഓപ്പൺ ബുക്ക് എഴുതിയിട്ട് പേര് ക്ലിയർ ആയിട്ട് എഴുതിയിരിക്കണം. പിന്നെ ഫയലിന്റെ പേരും കറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കും. അപ്പൊ മാതാജിയുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ട് മാതാജിക്ക് അയച്ചിരിക്കും. അപ്പൊ ഞാനത് നോട്ട് ചെയ്തോണ്ട്. ഓക്കെ, പേര് ഹരേ കൃഷ്ണ പ്രഭു, ഞാൻ അറ്റൻഡൻസ് മാർക്ക് ചെയ്തില്ല. കുറച്ചൊരു ടൈം വെക്കണേ. പിന്നെ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ സാധനാ ചാർട്ടും കൂടി വേണമായിരുന്നു. അത് നമ്മൾ ചോദിക്കട്ടെ മാതാജി, അത് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം നമ്മൾ അറ്റൻഡൻസിന് ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ടുള്ളതാണ് അവിടെ. അപ്പൊ ക്ലാസ് പോയില്ലെങ്കിൽ നമുക്ക് അറ്റൻഡൻസ് കിട്ടൂല. വളരെ സിമ്പിളാ. അല്ല, അറ്റൻഡൻസ് അല്ല, സാധനാ ചാർട്ട്. ആ സാധന ചാർട്ട് ഞാൻ ചോദിച്ചിട്ട് പറയാം അതെങ്ങനെ ചെയ്യേണ്ട. അറ്റൻഡൻസ് അന്ന് ഇടാൻ പറ്റാത്ത അന്ന് ക്ലാസ് കയറാത്തൊരു സാധന ചാർട്ട് എങ്ങനെ ഇടാന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. കൃഷ്ണവേണി മാതാജിനോട് പറയാം എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ. ഓക്കെ, ചാറ്റിൽ ഇപ്പൊ അറ്റൻഡൻസ് ഇടുകയാണേ പ്രഭു. ഓക്കല്ലേ, നമ്മൾ അറ്റൻഡൻസ് അന്നത്തെ ദിവസം കേറിയില്ലെങ്കിൽ അറ്റൻഡൻസ് ഇല്ല. പക്ഷെ സാധനം നമ്മൾ ആ ആഴ്ച ശരിയാണ് മാതാജി പറഞ്ഞ പോയിന്റ് ശരിയാണ്. എനിക്ക് മനസ്സിലായി. ഞാനത് ചോദിച്ചോട്ടെ എങ്ങനെയാണ് ഇവിടുത്തെ പ്രൊസീജിയർ. അതിനനുസരിച്ച് മെസ്സേജ് ഇടാം. ഓക്കെ, എനിക്ക് അത് ഞാൻ ചോദിക്കട്ടെ. ശരി, അപ്പൊ വേറെ എന്തെങ്കിലും പോയിന്റ്സ്? ഓക്കെ, ലത മാതാജി എക്സാം എഴുതിയിട്ടുള്ള അല്ലേ? ഞാൻ ഇത് രണ്ടും ചെയ്തതാ. എക്സാമും എഴുതിയിട്ടുണ്ട്, പിന്നെ ഓപ്പൺ ഇതിന്റെ അയച്ചതുമാണ്. രണ്ടും ചെയ്തതാ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ അങ്ങ് നിർത്താം. അടുത്ത ആഴ്ച കാണാം. ഓക്കെ, ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ദേവച്ച പതിനാം പാവനേപി വൈഷ്ണവേപ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പാദിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.